അമ്മു അമ്മു അമ്മുക്കുട്ടി എവിടെ? എന്താ അവിടെ ഇങ്ങോട്ട് വാ. ഇവിടെ പടക്കം പൊട്ടിക്കുന്നുണ്ടല്ലേ, പേടിച്ചിട്ട് അവിടെ പോയിരിക്കുന്നു. വാങ്ങട് അടിമ, പേടിച്ചാ? വാ മഴ പോന്നു. എന്തടിമ? ചെക്കൻ പടക്കം പൊട്ടിക്കുന്നുണ്ടേ. പടക്കം പൊട്ടിക്കുന്നുണ്ടാ അമ്മുട്ടി? വാ സിറ്റോട്ടി ഒന്ന് കിടക്ക് കേട്ടാ അമ്മുക്കുട്ടി. വാ വേഗം പൊട്ടിച്ച് കഴിക്കും മോനെ. വേഗം കഴിഞ്ഞ് വിളിക്കുവാ അമ്മുക്കുട്ടി. വാ ആ ചീറ്റിപ്പോയി മോനെ. കൈ പൊള്ളൂട്ടാ. ചിക്കൻ്റെ കൈ പൊട്ടി. കഴിഞ്ഞില്ലേ? ഐഷ് ഉമ്മ പേടിപ്പിക്കുകയല്ല. കയ്യിലെ മുഖത്തായി കഴിഞ്ഞാലേ, ചെറുതിൽ എൻ്റെ കയ്യിൽ പൊട്ടിത്തെറിച്ചിട്ടുണ്ടേ, മൊത്തം കൈ പൊള്ളിപ്പോയി. അയ്യോ ഇതെൻ്റെ തലയിലിടറ. നിങ്ങൾ വാ. എന്താ ഉണ്ട് നോക്ക്. എനിക്ക് ഉമ്മാനെ വേണമെങ്കിൽ മതി. എടാ മോനെ അതൊന്നും പൊട്ടുന്നില്ല കേട്ടോ ചിലത്. അതാ കൈ പൊടച്ചോനെ. നീ പൊട്ടിക്കുന്നില്ലേ? നീ പൊട്ടിച്ചാ? അമ്മുക്കുട്ടിയെ, അമ്മു കാറിൻ്റെ അടിയിൽ പോയി കിടക്കുന്നു പാവം. അമ്മു അമ്മുക്കുട്ടി വടി പൊടിച്ചോനെ. എല്ലാവരും പടക്കം പൊട്ടിക്കുന്നത് കണ്ടിട്ട് അവൻ ഇത് വേണമെന്ന് ഭയങ്കര വാശി പിടിച്ച് വാങ്ങിക്കൊണ്ടൊന്ന് പൊട്ടിക്കുകയാണ് ഇപ്പോൾ. ഐ പൊട്ടിയില്ല, പോയി. ശരി കഴിഞ്ഞിട്ട് വാട്ടാ. കഴിഞ്ഞില്ലേ? നീ കുറേ ഉണ്ടാ പഠിച്ചോനെ. മോനെ കൈ തട്ടണ്ട. ശരി കഴിഞ്ഞിട്ട് വാട്ടാ. മമ്മൂന് ഫുഡ്. അമ്മൂട്ടി വാ.